ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഇഷ ക്രിയേഷൻസ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെജ് ബജ്ജിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബജ്ജിയാണിത്. നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓക്കെ, ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഏകദേശം ഒരു 2 ടീസ്പൂണോളം ചേർക്കുക. ഇനി നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 സവാള ചെറുതായി കൊത്തി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് 2 പച്ചമുളക്, 2 കതിർപ്പ് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് നമ്മുടെ മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു തക്കാളിയാണ്. ചെറിയ തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. തക്കാളി നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 4 വലിയ ഉരുളൻകിഴങ്ങ് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഉടച്ചെടുക്കണം. ഇത് നല്ലപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു പരുവത്തിന് ഇത് കുഴച്ചെടുക്കുക. അപ്പം ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതേപോലെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഇനി ബജിക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായി 1 കപ്പ് കടലമാവിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ലപോലെ കലക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നിങ്ങൾ കലക്കിയെടുക്കുക. ഇനി പാനിലേക്ക് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കടലമാവിൻ്റെ മിക്സിലേക്ക് ഇനി നമ്മുടെ ആ വെജ് ബോള് മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ വെജ് ബജി എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യത്യസ്തമായ വീഡിയോകളുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ബൈ.